وإذ أخذنا ميثاق بني إسرائيل لا تعبدون إلا الله وبالوالدين إحسانا وذي القربى واليتامى والمساكين وقولوا للناس حسنا وأقيموا الصلاة وآتوا الزكاة ثم توليتم إلا قليلا منكم وأنتم معرضون. 83-ാമത്തെ വചനം അതിൻ്റെ 2-ാമത്തെ ഭാഗമാണ്. വഇദ് അഖദ്ന മീസാഖ ബനി ഇസ്രായീൽ, ഇസ്രായേൽ സന്തതികളോട് നാം കരാർ വാങ്ങിയ സന്ദർഭം ഓർക്കുക. ലാ തഅ്ബുദൂന ഇല്ലല്ലാഹ്, അല്ലാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്. ഇതാണ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചത്. വബിൽ വാലിദൈനി ഇഹ്സാന, 2-ാമത്തെ കാര്യം അതാണ്. വബിൽ വാലിദൈനി ഇഹ്സാന, വാലിദൈൻ മാതാപിതാക്കൾ, മാതാവും പിതാവുമാണ് വാലിദൈൻ, അവരോട് നന്മ ചെയ്യണം, ഇഹ്സാൻ ചെയ്യണം. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യണം. ഇത് ഖുർആനിൻ്റെ ശക്തമായ ഒരു കൽപ്പനയാണ്. ധാരാളം സ്ഥലങ്ങളിൽ ഖുർആൻ ഇത് വിശദീകരിച്ചിട്ടുണ്ട്, ഈ ഇഹ്സാനിനെ കുറിച്ച്. കാരണം മാതാപിതാക്കളാണ് നാം ഉണ്ടായതിൻ്റെ പ്രധാന കാരണക്കാർ. അവരാണ് നമ്മെ വളർത്തിയെടുത്തത്, നമ്മെ സംരക്ഷിച്ചത്. അതുകൊണ്ടാണ് അവരോട് ഇഹ്സാൻ ചെയ്യണം എന്ന് പറഞ്ഞു. ഇഹ്സാൻ എങ്ങനെയാണ് ഇഹ്സാൻ ചെയ്യേണ്ടത്? ഇഹ്സാൻ വാക്കുകൊണ്ട് വേണം, പ്രവൃത്തി കൊണ്ട് വേണം, സമ്പത്ത് കൊണ്ട് വേണം, സ്വാധീനം കൊണ്ടും വേണം. എന്തൊക്കെ മാർഗങ്ങൾ ഇഹ്സാൻ ചെയ്യാനുണ്ടോ അതൊക്കെ ഉപയോഗിക്കണം. എന്തൊക്കെ മാർഗങ്ങൾ കിട്ടുമോ അതെല്ലാം ഉപയോഗിക്കണം. അതൊക്കെ യഥാർത്ഥത്തിൽ ഇഹ്സാന് വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ഇഹ്സാൻ എന്ന് പറയുന്നത് കേവല നന്മയല്ല, മറിച്ച് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ സിയാദത്തുൻ അലൽ മഫ്റൂദ് എന്നാണ്. നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും, അതിൻ്റെ പ്ലസ്സാണ്, അതിൻ്റെ എക്സ്ട്രയാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. അത് ഇഹ്സാനല്ല, അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മൾ ചെയ്തോളണം. അതിൻ്റെ പുറമെയുള്ള സംഗതികളാണ് എന്ത്? നിർബന്ധ ബാധ്യതയ്ക്ക് പുറത്തുള്ളതിൻ്റെ പേരാണെന്ത്? ഇഹ്സാൻ. അതിനാണ് ഇഹ്സാൻ എന്ന് പറയുക. അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പം നിർബന്ധമായ നമസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കുന്നത് നമ്മുടെ ബാധ്യതയാണ്, മനസ്സിലായല്ലേ? അത് ഇഹ്സാനല്ല. നേരെ മറിച്ച് ഖുർആൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഖുർആൻ രാത്രി നമസ്കരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറയുന്നുണ്ട്. സൂറത്തു ദാരിയാത്തിൽ ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഅയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനു ഖബ്ല ദാലിക മുഹ്സിനീൻ. അവർ മുഹ്സിനുകളായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ ആ മുഹ്സിനുകളായിരുന്നു എന്നതിൻ്റെ അടയാളം? കാനു ഖലീലം മിനൽ ലൈലിമാ ഹജഉ, രാത്രിയിൽ അല്പം മാത്രമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ചാൽ ബാക്കി സമയം അവർ ഇബാദത്തിലായിരുന്നു. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, സുഹൂർ സമയത്ത് ഇവർ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കും. ഇതൊക്കെയാണ് എന്ത്? ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാറ്റിലും ഉണ്ട്, സലാത്തിലുണ്ട്, തസ്ബീഹിലുണ്ട്, സദഖയിലുണ്ട് ഒക്കെ. അതേപോലെ മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യത്തിലും എന്തുണ്ട്? ഇഹ്സാനുണ്ട്. അതിൽ ഇഹ്സാൻ നിങ്ങൾ നിർവഹിക്കണം. അത് അപ്പോൾ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, കേവലം നന്മ എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. മറിച്ച് നിർബന്ധ ബാധ്യതയ്ക്ക് പുറമേ ഉള്ളതിനാണ് എന്ത് പറയുന്നത്? ഇഹ്സാൻ എന്ന് പറയുന്നത്. ഓക്കെ. പിന്നെ മാതാപിതാക്കൾക്ക് മാത്രമല്ല, വദിൽ ഖുർബ, ദിൽ ഖുർബ അവർക്കും, ദിൽ ഖുർബ ഖരീബ് എന്നാണ് ഖുർബ വന്നത്. അടുത്ത കുടുംബക്കാരാണ് യഥാർത്ഥത്തിൽ ഖുർബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദിൽ ഖുർബ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അതാണ്.
അത് വാലിദൈൻ എന്നതിലേക്ക് മഅതൂഫാണ്. അഥവാ ഈ ഇഹ്സാൻ ആർക്കും ചെയ്യണം, അടുത്ത കുടുംബക്കാർക്കും ചെയ്യണം എന്നർത്ഥം. കുടുംബം എന്ന് പറഞ്ഞാൽ എന്താ? ഖറാബത്ത് എന്നത് ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഖറാബത്തുമുണ്ട്, പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഖറാബത്തുമുണ്ട്. മാതാവ് വഴി അടുത്ത കുടുംബക്കാരുണ്ടാകും, പിതാവ് വഴി അടുത്ത കുടുംബക്കാരുമുണ്ടാകും. രണ്ടും എന്താണ്? ഖുർബ ആണ്. അതുകൊണ്ടാണ് വാലിദൈന് കഴിഞ്ഞ ഉടനെ ഖുർബ പറഞ്ഞത്. ചിലർ പിതാവുകൾ വഴി മാത്രമുള്ളതാണ് ഖുർബ എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത് ശരിയല്ല. മാതാവിന്, നമ്മളടുത്ത് മാതാവിനാണല്ലോ പിതാവിനേക്കാൾ വലിയ സ്ഥാനമുള്ളത്. അതുകൊണ്ട് അത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. മാതാവിൻ്റെയും പിതാവിൻ്റെയും ഭാഗത്തു നിന്ന് വരുന്നവരൊക്കെ എന്താണ്? നമ്മുടെ അടുത്ത കുടുംബക്കാരാണ്. അതിൽ ഖുർബ എന്ന് പറഞ്ഞതിൽ അതുപെടും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇഹ്സാൻ ചെയ്യാനുള്ള രണ്ടാമത്തെ ടീം, രണ്ടാമതായി നമ്മൾ ആർക്കാണ് ഇഹ്സാൻ ചെയ്യേണ്ടത്? അത് ഈ ദവിൽ ഖുർബകൾക്കാണ്, അടുത്ത കുടുംബക്കാർക്കാണ് എന്നർത്ഥം. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ നമ്മൾ തുടങ്ങിയാൽ മാതാപിതാക്കൾക്കുള്ള ഇഹ്സാൻ ചെയ്തു, ഇനി അടുത്ത കുടുംബക്കാർക്ക് ഇഹ്സാൻ ചെയ്യുമ്പോൾ, എല്ലാവരും ഇങ്ങനെ ആലോചിച്ചാൽ സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരും പ്രയാസം അനുഭവിക്കുന്നവരും ഇല്ലാതെ പോകും അല്ലേ? അതതിൻ്റെ ഒരു വല്ലാത്ത ഒരവസ്ഥയാണ്. പിതാവിൻ്റെ ഭാഗത്തുനിന്ന് എത്ര വരെയാണ്, അല്ലെങ്കിൽ മാതാവിൻ്റെ ഭാഗത്തുനിന്ന് എത്ര വരെയാണ് കരീബ് എന്നതുകൊണ്ടുള്ള വിവക്ഷ എന്നത് ശരീഅത്ത് വളരെ കണിശമായി കൃത്യമായി വിശദീകരിച്ചിട്ടില്ലെങ്കിലും മറ്റു ചില ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നാല് പ്രപിതാക്കൾ വരെയാണ് ഈ ദുൽ ഖുർബ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നാല് പ്രപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഉപ്പ, ഉപ്പൻ്റെ ഉപ്പ, വല്ലിപ്പ എന്ന് പറഞ്ഞത്, പിന്നെ വല്ലിപ്പൻ്റെ ഉപ്പ, പിന്നെ വല്ലിപ്പൻ്റെ ഉപ്പൻ്റെ ഉപ്പ, അതാണ് നാല് എന്ന് പറഞ്ഞാൽ. ഇതാണ് യഥാർത്ഥത്തിൽ അടുത്ത കുടുംബക്കാർ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൽ ഏറ്റവും അടുത്ത് ബന്ധമുണ്ടാകുക നമ്മുടെ ഉപ്പയുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കായിരിക്കും. അങ്ങനെ തന്നെ ഉമ്മൻ്റെയും അങ്ങനെയാണ്, മനസ്സിലായല്ലോ. അതാണ് ദവിൽ ഖുർബ എന്ന് പറയുന്നത്. പിന്നെ ഇഹ്സാൻ ചെയ്യേണ്ടത് അടുത്തത് നാലാമത്തേത് ആർക്ക? വൽ യതാമ, യതീമുകൾക്കാണ് ഇഹ്സാൻ ചെയ്യേണ്ടത്. യതീം എന്ന് പറഞ്ഞാൽ, യതാമ എന്ന് പറഞ്ഞാൽ യതീം എന്ന പദത്തിൻ്റെ ബഹുവചനമാണ്. യതീം എന്ന് പറഞ്ഞാൽ അല്ലദീ മാത അബൂഹു ഖബ്ല അൻ യബ്ലുഗ, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഉപ്പ മരിച്ചുപോയവരെയാണ് യതീം എന്ന് പറയുന്നത്, ആണായാലും പെണ്ണായാലും. അതിനാണ് സാങ്കേതികമായി ശരീഅത്തിൽ യതീം എന്ന് പറയുന്നത്. അല്ലാഹു തആല ഒരുപാട് സ്ഥലങ്ങളിൽ ഈ യതീമിനെ കുറിച്ചുള്ള വസിയ്യത്ത് പറയുന്നുണ്ട്. കാരണം യതീമിനെ സംരക്ഷിക്കാൻ ആളുണ്ടാവുകയില്ല. പിതാവ് മരിച്ചു പോയാൽ അവരോട് കരുണ കാണിക്കാനും ദയ കാണിക്കാനും സംരക്ഷിക്കാനും അവരുടെ കാര്യങ്ങൾ നോക്കാനൊന്നും ആളുണ്ടാകില്ല. അതുകൊണ്ടാണ് യതീം എന്ന് പറഞ്ഞത്. യതീം നമ്മൾ പറഞ്ഞു, ഇത് മനുഷ്യൻ്റെ വിഷയത്തിലാണെന്ത് പിതാവ് മരിച്ചവരാണ് യതീം എന്ന് പറയുന്നത്. ശരിക്കും മറ്റു ജീവികൾക്ക് യതീം എന്ന് പറഞ്ഞാൽ മാതാവ് നഷ്ടപ്പെട്ടവരാണ് യതീം. കാരണം മറ്റു ജീവികളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുമായി നേർക്കുനേരെ ബന്ധമുള്ളത് മാതാവിനാണ്, ആർക്കല്ല, പിതാവിനല്ല. പിതാവ് ചിലപ്പോൾ അവർക്ക് അറിയണ്ടാവില്ല, മാതാവിന് അറിയും. അതാണ്. അപ്പം മറ്റു ജീവികളെ സംബന്ധിച്ചിടത്തോളം യതീം എന്ന് പറഞ്ഞാൽ മാതാവ് നഷ്ടപ്പെട്ടതാണ്. അവരെ വളർത്തുന്നതൊക്കെ ആരായിരിക്കും? മാതാവായിരിക്കും എന്നതുകൊണ്ട്. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. സ്വാഭാവികമായി നമുക്കെല്ലാവർക്കും അറിയാം, ഒരു യതീം പിതാവ് മരിച്ചാൽ പിന്നുണ്ടാവുക, ഒരു സഹായിയില്ലാതെ, ഒരു താങ്ങില്ലാതെ പലപ്പോഴും സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ സംസ്കാരമില്ലാതെ കയപ്പോകുന്ന അവസ്ഥ ഉണ്ട്. അതുകൊണ്ടാണ് സാമൂഹ്യ ബാധ്യത എന്ന നിലക്ക് ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള ശക്തമായ കൽപ്പന
ഇസ്ലാമിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ യതീമിനെ സംരക്ഷിക്കുക എന്നതിന് ഒരുപാട് രീതികളുണ്ട്, ഒരു ആധുനികമായ ഒരുപാട് രീതികളൊക്കെ ഉണ്ട്. ഏത് രീതിയായാലും ശരി, സമൂഹത്തിനവർ മാന്യമായി കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം എന്ന് പറഞ്ഞില്ലേ, കേവല സംരക്ഷണമല്ല യതീമിന് നൽകേണ്ടത്, യതീമിന് നൽകേണ്ടത് ഇക്രാമാണ്, ആദരിക്കണം. ആദരവാണ് യതീമിന് കിട്ടേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം. അതാണ് യതീമിന് കിട്ടേണ്ട ഏറ്റവും വലിയ സംരക്ഷണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യതീമിനെ തലോടാൻ പറഞ്ഞത് അല്ലേ. യതീമിനെ തലോടാൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട നന്മകളാണ്. ഞാനും യതീമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ സ്വർഗത്തിൽ നബിയുടെ രണ്ട് വിരലിൽ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവൻ, അനവ കാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹക്കദ, യതീമിനെ സംരക്ഷിക്കുന്നവന് ഞാനും. ഇങ്ങനെ ഈ രണ്ട് വിരൽ എങ്ങനെയാണോ അടുത്ത് നിൽക്കുന്നത് അതുപോലെ ആയിരിക്കും സ്വർഗത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അതൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ ആ മഹത്വത്തെയാണ് കാണിക്കുന്നത്. നമ്മളൊക്കെ പണ്ടൊക്കെ നമ്മുടെ നാടുകളിൽ വീടുകളിൽ യതീമിനെ സംരക്ഷിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ യതീം ഖാനുകൾ വന്നു, ഇപ്പോൾ വീണ്ടും വീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഒരു യതീമിനെയെങ്കിലും സംരക്ഷിക്കുവാൻ അവസരം കിട്ടുകയാണെങ്കിൽ അത് വല്ലാത്ത ഒരു സംഗതിയായിരിക്കും. ഹൃദയത്തിന് ലോലത വരാൻ, ഹൃദയത്തിൻ്റെ കാഠിന്യമില്ലാതാകാൻ നബി തിരുമേനി നിർദ്ദേശിച്ച ഒരു ഔഷധമായിരുന്നു എം സഹ്ര യതീം എന്നത്, യതീമിൻ്റെ തല നീ തടവണം എന്നത്. അപ്പോൾ അതിലൊക്കെ ഉള്ളത് എന്താ, തലോടാനും തടവാനും ലാളിക്കാനും മടിയിലിരുത്താനും ഉമ്മ വെക്കാനും ഒന്നും ആളില്ലാത്ത ഒരവസ്ഥ യതീമിന് വന്നിട്ടുണ്ടാവും. അതിനെ നമ്മൾ എന്തു ചെയ്യണം, മേക്കപ്പ് ചെയ്യണം. അതാണ് ഇവിടെ ഇഹ്സാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പണം കൊടുത്താൽ മാത്രം എന്താവില്ല, ഇഹ്സാൻ ആവില്ല എന്ന് മനസ്സിലാക്കണം എന്നർത്ഥം. ഇതൊക്കെ നമ്മളിതിൻ്റെ ആഴത്തിലേക്ക് ഇനിയും കൂടുതൽ നിങ്ങളൊക്കെ സ്വയം ആലോചിക്കണം സഹോദരങ്ങളെ. നമ്മുടെയൊക്കെ ബാധ്യതയായിരുന്നു ഇത് ഏറ്റെടുക്കണം. അപ്പോൾ മാത്രമേ സാമൂഹ്യ സുരക്ഷിതത്വമുള്ള ഒരു സമൂഹത്തിൽ അംഗങ്ങളാകാൻ നമുക്കൊക്കെ സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ള നല്ല ഒരു സമൂഹം നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, എല്ലാ വിപത്തുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും റബ്ബേ ഞങ്ങളെയൊക്കെ നീ കാത്തു രക്ഷിക്കണമേ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളുടെ എല്ലാവരുടെയും സാലിഹായ എല്ലാ അമലുകളും ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണമേ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم صلى الله وسلم على رسوله النبي الكريم وعلى اله وصحبه اجمعين والحمد لله رب العالمين.